ഇനി ഈ കണ്ടിരിക്കുന്ന കപ്പാറ്റിവിട എന്ന് മാത്രമല്ല സർവലോക മലയാളികൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, എന്താണ് ഈ സദൃശവാക്യം 24-29? ഞാൻ തന്നെ ആദ്യം സിനിമയുടെ കഥ കേട്ടപ്പോ എന്താണ് ടൈറ്റിൽ ഇട്ടിരിക്കുന്നത് എന്ന് ചോദിച്ചു. ചേട്ടാ, സദൃശവാക്യം 24-29 ഞാനൊന്നും ഞെട്ടി. അതെന്താണ് സംഭവം? കാര്യം പറഞ്ഞപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം സിനിമയുടെ കഥയുമായും ഒരുപാട് സാമ്യമുണ്ട് ഈ ടൈറ്റിലിന്. അങ്ങനെ തന്നെ വേണം. ഇപ്പൊ ഇറങ്ങുന്ന പല സിനിമകൾക്കും സിനിമയുടെ കഥയുമായിട്ട് ഒരു സാമ്യം, ആളുകളെ അട്രാക്ട് ചെയ്യാൻ വേണ്ടി എന്തെങ്കിലും ഒരു പേരിടുക, അങ്ങനെയൊക്കെ ഒരു രീതിയായി ഇപ്പൊ കാണുന്നത്. പക്ഷെ ഇത് ഈ സിനിമ നമ്മളിപ്പം പാതിന് വേറൊരു പേരാ ഞാൻ കേട്ടോ, കണ്ണിന് കണ്ണ് എന്നൊരു പേര് ആദ്യം റൈറ്റർ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞ ഇത് കൊള്ളാം, ആൾക്കാർക്ക് പെട്ടെന്ന് കൺവേ ആവും. പക്ഷെ സദൃശവാക്യം എന്നുള്ളത് കൺവേ ആവില്ല. പക്ഷെ ആ കൺവേ ആവാത്തതാണ് അതിന്റെ അകത്ത് ഒരു ആകാംക്ഷ ജിജ്ഞാസ ആളുകളിലേക്ക് ഉണ്ടാക്കുന്നത്. അപ്പൊ ആ ജിജ്ഞാസ പൊളിച്ചുകൊണ്ട് ഇതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? സദൃശവാക്യം എന്ന് പറഞ്ഞാൽ എന്താണ് സംഭവം? ബൈബിളിലെ അന്ന് കേട്ടു. സദൃശവാക്യം നമ്മുടെ ബൈബിളിലുള്ള പുസ്തകങ്ങളിലെ ഒരു പുസ്തകമാണ്. പുസ്തകം എന്ന് പറഞ്ഞാൽ ഓരോ അധ്യായങ്ങളല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ഓരോ പുസ്തകങ്ങളുണ്ടല്ലോ, യേശയ്യാടെ പുസ്തകം, വെളിപാടിന്റെ പുസ്തകം, അതുപോലെ ഒരു പുസ്തകമാണ് സദൃശവാക്യങ്ങൾ. സദൃശവാക്യങ്ങൾ അത് നമ്മുടെ ക്രിസ്ത്യാനികളായിട്ടുള്ള പല സഭകളുണ്ടല്ലോ, കത്തോലിക്ക സഭയുണ്ട്, ഓർത്തഡോക്സ് സഭയുണ്ട്, പാത്രിയാർക്ക് സഭയുണ്ട്. അപ്പോൾ ഓരോ സഭകൾക്കും ഓരോ പ്രത്യേക ബൈബിളുണ്ട്. പക്ഷെ എല്ലാ ബൈബിളിലെ ആശയം ഒന്നായിരിക്കും, ഇപ്പം വാക്യങ്ങൾ ഒന്നായിരിക്കും. പക്ഷെ വാക്യങ്ങളിൽ ചെറിയ വേർഡ്സിൻ്റെ വ്യത്യാസം കാണും. നിങ്ങൾ ഇതിലെ വരൂ എന്ന് നമ്മൾക്ക് പറയാം, നിങ്ങൾ ഇങ്ങോട്ട് വരൂ എന്ന് പറയാം, രണ്ടും ഒരേ മീനിങ് ആണ്. അതേപോലെയാണ് ഈ ബൈബിളിൽ ഉള്ള വാക്കുകൾ. അപ്പം അതിൽ സദൃശവാക്യം എന്ന് പറയുന്ന ഓർത്തഡോക്സ് പാത്രിയാർക്ക് സഭയുടെ ബൈബിളാണ്, മറ്റേത് സുഭാഷിതങ്ങൾ എന്ന് പറയുന്ന കത്തോലിക്ക സഭയുടെ. എനിക്ക് തോന്നുന്നു ഇതുപോലെയാണ് പത്മനാഭൻ സാർ എത്ര 88 മറ്റോ മുന്തിരിത്തോപ്പുകൾ ചെയ്തപ്പോൾ അതിൽ ഒരു ഒരു ഭാഗമുണ്ട് ശലമോന്റെ ഗീതങ്ങൾ എന്ന് പറഞ്ഞ ഭാഗത്തിൽ നിന്നും ഒരു വരി ആ സിനിമയുമായി വളരെ ബന്ധമുള്ള ഒരു റൊമാൻസിന്റെ ഒരു ഇതാക്കി എടുത്ത് ലാലേട്ടനെ കൊണ്ട് പറയിച്ചിട്ടുണ്ട്. നമുക്ക് അധികാലത്ത് മുന്തിരിത്തോട്ടത്തിൽ പോയി മുന്തിരി വെള്ളി തലത്ത് പൂവിടുകയും മേദല നാരകം കഴിച്ചോ എന്ന് നോക്കാം. പിന്നെ പല കാമുകന്മാരും ഇപ്പോഴും പ്രയോഗിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. കാരണം ഈ പറഞ്ഞൊന്നും പിന്നെ ഈ ഡയലോഗ് മാത്രമേ ഉള്ളൂ. അപ്പൊ അതിന്റെ 24-29 വാക്യമാണല്ലോ നമ്മുടെ ആ വാക്യം. എന്താണ് ആ വാക്യം? ഇപ്പൊ ഈ പറഞ്ഞ പോലെ കറക്റ്റ് ആയിട്ട് ആ ബൈബിൾ എഴുതിയേക്കുന്ന പടി എനിക്ക് കൺവേ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അത് ഇതാണ്, നീ എന്നോട് ചെയ്ത പോലെ പ്രതികാരം ഞാൻ നിന്നോട് തിരിച്ചു ചെയ്തു എന്ന് നീ എന്നോട് പറയരുത്. നീ എന്നോട് ചെയ്ത ഇതുപോലെ ഞാൻ നിന്നോട് തിരിച്ച് പ്രതികാരം ചെയ്തു എന്ന് നീ എന്നോട് പറയരുത്. അതൊരിച്ചിരി ചിന്തിക്കേണ്ട കാര്യമാണ്. പക്ഷെ ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിയ സിനിമ, നമ്മുടെ സിനിമ ശരിക്കും ഇതല്ലേ? നമ്മുടെ സിനിമയിൽ ഇതുണ്ട് കൂടുതൽ പറയരുത്. അതെ അതെ അതെ, നീ എന്നോട് ചെയ്തതുപോലെ ഞാൻ നിന്നോട് ചെയ്തു എന്ന് നീ എന്നോട് പറയരുത്. നീ എന്നോട് ചെയ്തതുപോലെ ഞാൻ നിന്നോട് ചെയ്തു എന്ന് നീ എന്നോട് പറയരുത്. ഓ, പഠിച്ചു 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 ഇനി ഞാൻ എല്ലാവരും പറഞ്ഞോളാം കേട്ടോ. അപ്പൊ നമ്മുടെ സദൃശവാക്യത്തിന്റെ ആപ്തവാക്യം നിങ്ങളെല്ലാം കേട്ട് കഴിഞ്ഞു. ആ ആപ്തവാക്യം ഈ പടത്തിന്റെ ഒരു ഒരു മെയിൻ എലിമെന്റ് ആണ്. അത് കൂടുതൽ വിശദമായിട്ട് ഞങ്ങളിവിടെ അതിനെ കുറിച്ച് പറയുന്നില്ല. അത് സിനിമയുടെ ഭാവിയെ ബാധിക്കും എന്നുള്ളതുകൊണ്ട് അതിലേക്ക് പോകുന്നില്ല. ഷീലുവുമായിട്ടുള്ള ഈ ഒരു ചാറ്റ് എനിക്ക് പുതിയ അനുഭവമാണ്. അതിന് കപ്പാറ്റിവിക്ക് നന്ദി പറയുന്നു. കപ്പാറ്റിവിയുടെ ഒരു ഫോർമാറ്റ് ഏതാണ്? കപ്പാറ്റിയുടെ ഫോർമാറ്റ് ഇങ്ങനെയാണ്, മനുഷ്യൻ മനുഷ്യനാവും. കാരണം വളരെ ഫ്രീ ആവും, ഭയങ്കര കൂളാവും, കൂളായിട്ട് ഇങ്ങനെയൊക്കെ സംസാരിക്കാം. അതല്ലെങ്കിൽ നേരിടുന്ന കാണിക്കാം. ആ സദൃശവാക്യം എന്നുള്ള സിനിമ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ അനുഭവമായിരുന്നു. ഇതല്ല എനിക്കും സന്തോഷം തിരിച്ചിതുപോലെ മഹാനായൊരു നടനൊപ്പം ഇരുന്ന് ഇങ്ങനെ ഒരു ഒരു കോൺവെർസേഷൻ, അതിന് അവസരം ഒരുക്കിയ കപ്പ ടിവിക്ക് പ്രത്യേകം നന്ദി. മഹാൻ എന്നുള്ള വിളി എന്നെ ഒരുപാട്. അതങ്ങനെ ആണല്ലോ, എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. എന്നെ കുറിച്ചാ മഹാനാണ്. ഓക്കേ.